വെൽക്കം ഓൾ എല്ലാ പേർക്കും ബിടെക് ലാബിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ EMT ലാബിൻ്റെ ഗൺഡയോഡ് ക്യാര എന്നുള്ള ഒരു എക്സ്പെരിമെൻ്റാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം മൈക്രോവേവ് ലബോറട്ടറീസിൽ നമ്മൾ മൈക്രോവേവ് സിഗ്നൽ ജനറേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഒന്നിൽ ഗൺഡയോഡ് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ സിഗ്നൽ ജനറേറ്റ് ചെയ്യുക, ഓർ നമുക്ക് ക്ലിസ്ട്രോൺ ഓസിലേറ്റർ യൂസ് ചെയ്തിട്ടാവും നമ്മൾ മൈക്രോവേവ് സിഗ്നൽ ജനറേറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു ടെസ്റ്റ് ബെഞ്ച് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഗൺഡയോഡിൻ്റെ ക്യാര മെഷർ ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബെഞ്ച് സെറ്റപ്പ് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും. ഗൺഡയോഡിൻ്റെ ഒരു ബെഞ്ച് സെറ്റപ്പ് യൂസ് ചെയ്തിട്ട് ഉള്ള ഒരു മൈക്രോവേവ് ടെസ്റ്റ് ബെഞ്ചാണ് ഇത്. നമുക്ക് ആക്ച്വലി VI ക്യാര കണ്ടുപിടിക്കുന്നതിന് ആവശ്യമായിട്ട് നമുക്ക് ഈ ബാക്കിയുള്ള അറ്റനേറ്ററിൻ്റെയും ഫ്രീക്വൻസി മീറ്ററിൻ്റെയും ഒരു യൂസ് അവിടെ വരുന്നില്ല. പക്ഷെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തേക്കുന്ന ഒരു ടെസ്റ്റ് ബെഞ്ച് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ഗൺഡയോഡ് വർക്ക് ചെയ്യുന്നത് അതിൻ്റെ നെഗറ്റീവ് റെസിസ്റ്റൻസ് പ്രോപ്പർട്ടി കൊണ്ടാണ് അതിന് ഓസിലേഷൻസ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരു ഹൈ ഫ്രീക്വൻസി, ദാറ്റ് മീൻസ് GHz റേഞ്ചിലുള്ള ഒരു സിഗ്നൽ ജനറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഗൺഡയോഡ് യൂസ് ചെയ്തിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഗൺഡയോഡ് യൂസ് ചെയ്ത് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ VI ക്യാര നമുക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റും. ഈ കാണുന്നതാണ് ഒരു ഗൺഡയോഡ് മൗണ്ട് ചെയ്തേക്കുന്നത്. ആ ഗൺഡയോഡിനെ നമ്മളൊരു പവർ സപ്ലൈ, ഗൺ പവർ സപ്ലൈയിൽ അതിനാവശ്യമായിട്ടുള്ള വോൾട്ടേജ് പ്രൊവൈഡ് ചെയ്യുന്നതിനായിട്ട് ഒരു പ്രോബ് കണക്ട് ചെയ്തിട്ടുണ്ട്. സോ ഫസ്റ്റ് സെക്ഷൻ അതായിരുന്നു. ഇത് പിൻ മോഡുലേറ്ററാണ്, അതായത് ഒരു പിൻ ഡയോഡുണ്ട്. ആ പിൻ ഡയോഡിന് ആവശ്യമായിട്ടുള്ള സപ്ലൈയും നമ്മൾ ഗൺ പവർ സപ്ലൈയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് ആദ്യം ഉള്ള രണ്ട് സെക്ഷൻ എന്ന് പറയുന്നത്. ഫസ്റ്റ് ഗൺഡയോഡ് മൗണ്ട് ചെയ്തിരിക്കുന്ന ഒരു പോർഷൻ കാണാൻ പറ്റും. അതിനുള്ളിലായിട്ടായിരിക്കും നിങ്ങൾക്ക് ഗൺഡയോഡിനെ കാണാൻ പറ്റുക. സോ ഗൺഡയോഡിന് ആവശ്യമായിട്ടുള്ള സപ്ലൈ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, തൊട്ടടുത്ത സെക്ഷൻ പിൻ മോഡുലേറ്ററാണ്, അതായത് അതിനകത്തൊരു പിൻ ഡയോഡായിരിക്കും അതിൻ്റെ ഉള്ളിലുണ്ടാവുക. ഈ ഒരു ജനറേറ്റ് ചെയ്യുന്ന സിഗ്നലിന് നമുക്കൊരു മോഡുലേഷൻ കൊടുക്കാനായിട്ട്, ഒരു സ്ക്വയർ വേവ് മോഡുലേഷൻ കൊടുക്കാനായിട്ടാണ് നമ്മൾ ആ പിൻ ഡയോഡ് എന്നുള്ള ഒരു സെക്ഷൻ യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ സിഗ്നൽ ജനറേറ്റ് ചെയ്തിട്ട് വേവ് ഗൈഡ്സിൽ കൂടെ പാസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു ഐസൊലേറ്റർ എന്നുള്ളൊരു ഭാഗമാണ്. ഐസൊലേറ്ററിൽ നിങ്ങൾക്കൊരു ആരോ കാണാൻ പറ്റും. ഐസൊലേറ്റർ എന്തിനാന്ന് പറഞ്ഞാൽ സിഗ്നൽ ജനറേറ്റ് ചെയ്ത് പോകുന്നത് യൂണി ഡയറക്ഷനിലേക്ക് മാത്രം ഫ്ലോ ചെയ്യിക്കാനാണ് ഐസൊലേറ്റർ. അതിൻ്റെ കൺസ്ട്രക്ഷൻ ആ ഒരു രീതിയിലായിരിക്കും, കാരണം റിവേഴ്സ് ഫ്ലോയെ ഇത് റെസിസ്റ്റ് ചെയ്യും. ദിസ് ഈസ് ആറ്റിനേറ്റർ. ആറ്റിനേറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ ജനറേറ്റ് ചെയ്ത് വരുന്ന സിഗ്നലിന് ഒരു ആറ്റിനേഷൻ, അതിൻ്റെ പവർ ലെവലിലേക്ക് നമുക്കൊരു ആറ്റിനേഷൻ കൊടുത്തിട്ട് നമുക്കിപ്പോൾ ഔട്ട്പുട്ട് കാണുന്ന ടൈമിൽ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ സിഗ്നലിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് ഈ ആറ്റിനേറ്റർ യൂസ് ചെയ്തിട്ട് പറ്റും. ദെൻ DRF മീറ്റർ ഓർ ഫ്രീക്വൻസി മീറ്റർ എന്ന് പറയും. നമുക്ക് ജനറേറ്റ് ചെയ്ത് വരുന്ന സിഗ്നലിൻ്റെ ഫ്രീക്വൻസിയെ നമുക്ക് ഇത് റൊട്ടേറ്റ് ചെയ്തിട്ട് സിഗ്നലിന് ഉണ്ടാകുന്ന ഡിപ്പ് നോക്കിയിട്ടാണ് നമ്മളത് മെഷർ ചെയ്യുന്നത്. ഇത് സ്ലോട്ടഡ് ലൈൻ സെക്ഷൻ എന്ന് പറയും. സ്ലോട്ടഡ് ലൈൻ സെക്ഷനൊക്കെ യൂസ് ചെയ്തിട്ട് അതിനകത്തൊരു ട്യൂണബിൾ പ്രോബ് കണക്ട് ചെയ്യാനുള്ള ഒരു സെക്ഷനുണ്ട്, അത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ദെൻ ലാസ്റ്റ് ഡിറ്റക്ടർ മൗണ്ടിനകത്ത് നമ്മളൊരു പ്രോബ് കണക്ട് ചെയ്തിട്ടുണ്ട്. അതായിരിക്കും നമ്മൾ CROയിലോ VSWR മീറ്ററിലോ കണക്ട് ചെയ്യുന്നത്. ഈ പോർഷനൊന്നും തൽക്കാലം നമുക്ക് ഈ ഒരു എക്സ്പെരിമെൻറ്റിന് ആവശ്യമില്ല. ഓക്കെ, നമുക്ക് ഇനി എങ്ങനെയാണ് VI ക്യാര പ്ലോട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാണ് ഗൺ പവർ സപ്ലൈ എന്ന് പറയുന്നത്. ഈ ഗൺ പവർ സപ്ലൈ ആണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അതിനാവശ്യമായിട്ടുള്ള സപ്ലൈ, ഗൺഡയോഡിനായാലും പിൻ ഡയോഡിനായാലും ആവശ്യമായിട്ടുള്ള സപ്ലൈ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ആ ഗൺ പവർ സപ്ലൈ ഓൺ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. അപ്പം അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് മാത്രമായിരിക്കണം നമ്മൾ ഗൺ പവർ സപ്ലൈ ഓൺ ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഗൺഡയോഡിനൊക്കെ ഡാമേജ് സംഭവിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി എങ്ങനെയാണെന്ന് നോക്കാം. മോഡ് ആംപ്ലിറ്റ്യൂഡ്, മോഡ് ഫ്രീക്വൻസി, ഗൺ ബയാസ് എന്ന് പറഞ്ഞിട്ട് 3 നോബാണ് നിങ്ങൾക്ക് ആ ഒരു ഗൺ പവർ സപ്ലൈയിൽ കാണാൻ കഴിയുക. ഓക്കെ, ഈ 3 നോബിൻ്റെയും പൊസിഷൻ എങ്ങനെയായിരിക്കണമെന്ന് നമ്മളൊരു ഗൺ പവർ സപ്ലൈ ഓൺ ചെയ്യുന്നതിന് മുന്നേ എങ്ങനെയായിരിക്കണം അതിൻ്റെ പൊസിഷൻ എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രമേ ഗൺ പവർ സപ്ലൈ ഓൺ ചെയ്യാവൂ. നോക്കി, മോഡ് ആംപ്ലിറ്റ്യൂഡ് ഉണ്ട്, മോഡ് ഫ്രീക്വൻസി ഉണ്ട്, അങ്ങനെ ഒരു നോബുണ്ട്. പിന്നെ നമുക്ക് ഒരു മെയിൻ ഓൺ ഓഫ് സ്വിച്ച്, ടോഗിൾ സ്വിച്ച് ഉണ്ടായിരിക്കും. DPM എന്ന് പറഞ്ഞിട്ട് ഒരു ടോഗിൾ സ്വിച്ച് ഉണ്ട്. വോൾട്ടേജും കറണ്ട് നമുക്ക് മെഷർ ചെയ്യാനായിട്ട് ആ നോബ് അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ റീഡിങ് എടുക്കുക.
ഓക്കെ, ഇതാണ് ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് പാനൽ എന്ന് പറയുന്നത്. ആ ഒരു ഡിസ്പ്ലേ ഉണ്ടാകും. ആ ഡിസ്പ്ലേ നിന്നായിരിക്കും റീഡിങ് എടുക്കുക. ഒരു മെയിൻ പവർ സ്വിച്ച് ഉണ്ടായിരിക്കും, DPM സ്വിച്ച് ഉണ്ടായിരിക്കും, 3 നോബ് ഉണ്ടായിരിക്കും, സപ്ലൈ പ്രൊവൈഡ് ചെയ്യുന്ന 2 നോബ് ഉണ്ടായിരിക്കും. ഓക്കെ, അത് കണ്ട് ഇനി നമ്മളിത് ഓൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, മോഡ് ആംപ്ലിറ്റ്യൂഡ് എന്നുള്ള നോബും മോഡ് ഫ്രീക്വൻസി എന്നുള്ള ഒരു നോബും നമ്മൾ ഏകദേശം ഒരു മിഡ് പൊസിഷനിലായിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. കാരണം ആ ഒരു വൈറ്റ് ലൈൻ വരുന്നുണ്ടോ, അത് മിഡ് പൊസിഷനിൽ സെറ്റ് ചെയ്യണം. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഗൺ ബയാസിൻ്റെ നോബ്, അതാണ് നമുക്ക് വോൾട്ടേജ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന നോബ് എന്ന് പറയുന്നത്. ഈ നോബിനെ നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം റൈറ്റിലേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. മാക്സിമം റൈറ്റിൽ പോകുമ്പോൾ ഹൈ വോൾട്ടേജ് ആയിരിക്കും അവിടെ വരുന്നത്. ഒരിക്കലും ആ ഒരു പൊസിഷനിലിട്ടിട്ട് പവർ സപ്ലൈ ഓൺ ചെയ്യരുത്. എപ്പോഴാണെങ്കിലും പവർ സപ്ലൈ ഓൺ ചെയ്യുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം, ഗൺ പവർ സപ്ലൈ ഏറ്റവും മിനിമം പൊസിഷനിൽ ഫുള്ളി ആൻറ്റി ക്ലോക്ക് വൈസ് ഓർ എക്സ്ട്രീം ലെഫ്റ്റ് പൊസിഷൻ എന്ന് പറയും. ആ ഒരു പൊസിഷനിൽ ഗൺ ബയസ് നോബ് ഇടാനായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വച്ചിട്ടായിരിക്കണം സ്വിച്ച് ഓൺ ചെയ്യേണ്ടത്. ഓക്കെ, സ്വിച്ച് ഓൺ ചെയ്തു. കൂളിംഗ് ഫാനിൻ്റെ ഒരു സ്വിച്ച് അവിടെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി എന്തിനാണ് കൂളിംഗ് ഫാൻ യൂസ് ചെയ്യുന്നത്? നമ്മൾ ഗൺ ഡയോഡ് യൂസ് ചെയ്തിട്ടാണ് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. സോ ഗൺ ഡയോഡ് ഹൈ ഫ്രീക്വൻസി സിഗ്നലിനെ ജനറേറ്റ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അതിനകത്തൊരു ടെമ്പറേച്ചർ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആ ടെമ്പറേച്ചറിനെ ഒന്ന് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂളിംഗ് ഫാൻ യൂസ് ചെയ്യുന്നത്. കൂളിംഗ് ഫാൻ എന്ത് ചെയ്യുന്നു, ഗൺ ഡയോഡിനെ ഫേസ് ചെയ്തിട്ട് പ്ലേസ് ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള ആ ഒരു കൂളിങ് ആ ഗൺ ഡയോഡിന് കിട്ടാൻ വേണ്ടിയിട്ട് അത് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഗൺ പവർ സപ്ലൈയിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് നോക്കാം. ഇതിന് നമ്മൾ പറഞ്ഞിട്ടുള്ള സ്പെസിഫിക്കേഷൻസ്: ഗൺ ബയാസ് നോബ് എക്സ്ട്രീം ലെഫ്റ്റ്, മോഡ് ആംപ്ലിറ്റ്യൂഡ് ആൻഡ് മോഡ് ഫ്രീക്വൻസി മിഡ് പൊസിഷനിലിട്ട് അതിന് ശേഷം ഓൺ ചെയ്യുക. ഓക്കെ, കിറ്റ് ഓൺ, നമ്മൾ പവർ സപ്ലൈ ഓൺ ചെയ്തിട്ടുണ്ട്. പവർ സപ്ലൈയിൽ ഇപ്പോൾ ജസ്റ്റ് ഒരു വോൾട്ടേജ് ആണ് കാണിക്കുന്നത്, 0.38 എന്ന് പറഞ്ഞിട്ടൊരു വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ഉള്ള കറണ്ട് മെഷർ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ടോഗിൾ സ്വിച്ച് കറണ്ട് എന്നുള്ള പൊസിഷനിലേക്ക് നമ്മൾ സ്വിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്യുക. സോ നമുക്ക് 0.040 എന്നുള്ളൊരു വാല്യൂ കിട്ടി. ഇപ്പോൾ വോൾട്ടേജ് എത്രയാണ്, 0.38. ആ ടൈമിലുള്ള കറണ്ട് കാണുന്നതിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ സ്വിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇനി ഗൺ ബയാസ് നോബ് നമുക്ക് വേരി ചെയ്യാം. ഗൺ ബയാസ് നോബ് വേരി ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിഫറെൻറ്റ് വോൾട്ടേജ് എടുത്തിട്ട് അതിൻ്റെ കറണ്ട് മെഷർ ചെയ്യാം. വോൾട്ടേജും കറണ്ടുമായിട്ടുള്ള ഒരു ടാബുലർ കോളമാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഇപ്പം നമുക്ക് 1 വോൾട്ടിൽ സെറ്റ് ചെയ്തേക്കാണ്. ആ സമയത്തുള്ള കറണ്ട് എന്ന് പറഞ്ഞാൽ 0.098. സോ 1 വോൾട്ട് കൊടുക്കുമ്പോൾ നമുക്ക് 0.098 ആണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കറണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വോൾട്ടേജിൻ്റെ പൊസിഷനിലേക്ക് വീണ്ടും സ്വിച്ചിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഗൺ ബയാസ് നോബ് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഗൺ ബയാസ് നോബ് ഞാനിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 2 വോൾട്ട് ആക്കിയെന്ന് വിചാരിക്കാം. ഓക്കെ, 1.02. ആ സമയത്ത് നമുക്ക് 0.099 എന്നൊരു വോൾട്ടേജ് കിട്ടി. ഓക്കെ, അത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് ടാബുലർ കോളത്തിനകത്ത് വോൾട്ടേജും കറണ്ടും എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് എന്ത് ചെയ്യാം, 1 വോൾട്ടിൽ നിങ്ങൾക്ക് കിട്ടിയ വോൾട്ടേജ് കറണ്ടിൻ്റെ കോളത്തിലേക്ക് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ 2 വോൾട്ട്, 3 വോൾട്ട്, അങ്ങനെ അപ് ടു ഒരു 9 വോൾട്ട് വരെ നമുക്ക് മെഷർ ചെയ്യാം. 9 വോൾട്ട് വരെ ആവുന്ന സമയത്തുള്ള കറണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മെഷർ ചെയ്യാം. അപ്പം നമുക്ക് ആ ഒരു കറക്റ്റ് റീഡിങ് കിട്ടുന്ന സമയത്ത് വോൾട്ടേജിന് കറസ്പോണ്ടിങ് ആയിട്ട് കറണ്ടിനുണ്ടാകുന്ന വേരിയേഷൻ എന്താണെന്ന് നോക്കാം. ആ ഒരു നെഗറ്റീവ് റെസിസ്റ്റൻസ് പ്രോപ്പർട്ടി അതിന് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ത്രെഷോൾഡ് വോൾട്ടേജ് നോക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ നമ്മൾ 1 വോൾട്ടിന് ഉള്ളത് റൈഡ് ചെയ്തിട്ടുണ്ട്. 2 വോൾട്ടിൻ്റെയും കറണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതും നമുക്ക് എഴുതാം. ഓക്കെ, ഇനി നമുക്കൊരു 3 വോൾട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, 3 വോൾട്ട്, ഇപ്പോൾ വോൾട്ടേജ് 3 വോൾട്ട് കിടക്കുവാണ്. ആ സമയത്തുള്ള കറണ്ട് നോക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്യും, കറണ്ടിലേക്ക് നോബിനെ ആ പൊസിഷനിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യും. സോ നിങ്ങൾക്കൊരു 0.196 എന്നുള്ളൊരു വാല്യൂ, അതായത് 3 വോൾട്ട് നമ്മൾ സെറ്റ് ചെയ്തു, 0.196 ആണ് ആ ടൈമിലുള്ള കറണ്ട് കിട്ടിയിരിക്കുന്നത്. അത് നമ്മൾ ടാബുലർ കോളത്തിൽ രേഖപ്പെടുത്തുന്നു. ഓക്കെ, ഇനി എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഗൺ ബയാസ് നോബ് അഡ്ജസ്റ്റ് ചെയ്യുക, 4 വോൾട്ടിലേക്ക് സെറ്റ് ചെയ്യുക.
4 വോൾട്ടിൽ നമുക്ക് എന്താണ് കറണ്ട് കിട്ടുന്നതെന്ന് നോക്കാം. 0.194 ആണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ 0.194 ആണ് 4 വോൾട്ടിൽ കിട്ടിയിരിക്കുന്ന കറണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, 0.194. ഇനി അതുപോലെ തന്നെ നമ്മൾ 5 വോൾട്ടിൽ സെറ്റ് ചെയ്യുന്നു. ഗൺ ബയാസ് നോബ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഗൺ ബയാസ് നോബ് അഡ്ജസ്റ്റ് ചെയ്ത് 5 വോൾട്ടിലേക്ക് സെറ്റ് ചെയ്യുന്നു. ആ സമയത്തുള്ള കറണ്ട് 0.178 ആണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അത് നമ്മൾ റീഡിങ് എടുക്കുന്നു. 0.178. ഓക്കെ, ഇനി 6 വോൾട്ട്. ഇപ്പം നിങ്ങൾക്കിപ്പോൾ 0.5, 1 അങ്ങനെ 1.5 അങ്ങനെ വേണമെങ്കിൽ റീഡിങ് എടുക്കാം. നമുക്ക് ഗ്രാഫ് വരയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റീഡിങ് എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഗ്രാഫ് വരയ്ക്കാനായിട്ട് പറ്റും. ഓക്കെ, 6 വോൾട്ടിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് 0.169 ആണ് കറണ്ട് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്തു. നമുക്ക് 7 വോൾട്ടിൽ വയ്ക്കാം. അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മാക്സിമം 9 വോൾട്ടിനപ്പുറം ഗൺ ബയാസ് നോബ് വേരി ചെയ്യാതിരിക്കുക. ഓക്കെ, 9 വോൾട്ടായിരിക്കണം നിങ്ങൾ ലാസ്റ്റ് വേരി ചെയ്യുന്ന വോൾട്ടേജ്. ഓക്കെ, 7ൽ 0.162 ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 7 വോൾട്ട് 0.162. 7ൽ 0.162 കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് 8 വോൾട്ട് വയ്ക്കാം. 8 വോൾട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ടൈമിലുള്ള കറണ്ട് എത്രയാണെന്ന് നോക്കാം. 8 വോൾട്ടിൽ നമുക്ക് ഒരു 0.157 ആയിരിക്കും കിട്ടിയിരിക്കുന്ന കറണ്ട്. 0.157. ഇനി ലാസ്റ്റ് റീഡിംഗ് ആണ്. ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, 9 വോൾട്ടിലേക്ക് സെറ്റ് ചെയ്യാം. 9 വോൾട്ടിന് എക്സീഡ് ആവാതെ നോക്കുക. ഓക്കെ, വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് മാക്സിമം കറണ്ട് കിട്ടുന്ന പൊസിഷനിൽ നിങ്ങൾ മാക്സിമം കറണ്ട് റീഡിംഗ് എടുത്ത ഉടൻ തന്നെ ഗൺ ബയാസ് നോബ് അഡ്ജസ്റ്റ് ചെയ്യണം. മാക്സിമം കറണ്ടിൻ്റെ ആ പൊസിഷനിൽ കൂടുതൽ നേരം നോബ് വയ്ക്കാൻ നോക്കരുത്. അങ്ങനെയാണെങ്കിൽ ഡയോഡ് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു 9 വോൾട്ടിൽ നമുക്കൊരു 0.151 ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ 1 മുതൽ 9 വരെയുള്ള റീഡിംഗ് എടുത്തിട്ടുണ്ട്. ആ ഒരു റീഡിംഗ് വെച്ചിട്ട് നമ്മൾ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുക, നോബിനെ തിരിച്ച് മിനിമം പൊസിഷനിൽ വയ്ക്കുക, വോൾട്ടേജ് എന്നുള്ളൊരു രീതിയിൽ ഇടുക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, പവർ സ്വിച്ച് അത് കഴിഞ്ഞിട്ടേ ഓഫ് ചെയ്യാവൂ. ഓക്കെ, പവർ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് പ്ലഗ് ഓഫ് ചെയ്യേണ്ടത്. അല്ലാതെ ഡയറക്റ്റ് നിങ്ങൾ പ്ലഗ് ഓഫ് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്ത് കളയരുത്. ഓക്കെ, ഇനി നമുക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്സ് നമുക്ക് നോക്കാം. ഇപ്പം 1 വോൾട്ടിൽ നിങ്ങൾക്കൊരു റീഡിങ് കിട്ടിയിട്ടുണ്ട്. അടുത്ത 2 കിട്ടിയിട്ടുണ്ട്. ആ ഒരു റീഡിങ് നോക്കുമ്പോൾ നിങ്ങൾക്കുള്ള ഡിഫറൻസ് മനസ്സിലാവും. വോൾട്ടേജ് കൂടുന്നതിനനുസരിച്ച് കറണ്ട് കൂടുന്നുണ്ട്. ഏതോ ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് മാക്സിമം കറണ്ട് കിട്ടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും കറണ്ട് റെഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. ഗൺഡയോഡിൻ്റെ ഒരു ക്യാര നോക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കറണ്ട് കൂടുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് മാക്സിമം ഒരു 9 വോൾട്ട് വരെ കൊടുക്കുന്നത് കൊണ്ടാണ് പറ്റാത്തത്. ഇപ്പം നോക്കിയാൽ 3 വോൾട്ടിലാണ് എനിക്ക് മാക്സിമം കറണ്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ മാക്സിമം കറണ്ട് ഏത് വോൾട്ടേജിലാണോ കിട്ടിയിരിക്കുന്നത് ആ വോൾട്ടേജിനെ ഞാൻ ത്രെഷോൾഡ് വോൾട്ടേജ് എന്നാണ് പറയുന്നത്. ആ ത്രെഷോൾഡ് വോൾട്ടേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വോൾട്ടേജ് ഇൻക്രീസ് ചെയ്താലും കറണ്ട് എന്ത് ചെയ്യുന്നത് കാണാം, ഡിക്രീസ് ചെയ്യുന്നതായിട്ട് കാണാം. അതാണ് അതിൻ്റെ ആ ഒരു നെഗറ്റീവ് റെസിസ്റ്റൻസ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഗൺഡയോഡിൻ്റെ VI ക്യാര പ്ലോട്ട് ചെയ്തപ്പോൾ മാക്സിമം മാക്സിമം കറണ്ട് കിട്ടിയത് 3 വോൾട്ടേജിലാണ്. ആ 3 വോൾട്ടിനെ നമ്മൾ ത്രെഷോൾഡ് വോൾട്ടേജ് എന്ന് പറയുന്നു. ആ മാക്സിമം കറണ്ടിൽ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് നോബ് അധികം നേരം മാക്സിമം കറണ്ട് കിട്ടുന്ന ആ ഒരു 3 വോൾട്ടിൽ വെച്ചേക്കരുത്.
അത് കഴിഞ്ഞിട്ട് നിങ്ങളത് മാറ്റണം. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രാഫ് പ്ലോട്ട് ചെയ്യാം. ഗ്രാഫ് പ്ലോട്ട് ചെയ്യുന്നതിന് നമുക്ക് എക്സ് ആക്സിസിൽ വോൾട്ടേജും വൈ ആക്സിസിൽ കറണ്ട് മെഷർ ചെയ്യാം, കറണ്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കിട്ടിയ റീഡിങ് വെച്ചിട്ട് ഓരോ വോൾട്ടേജിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള കറണ്ട് നമുക്ക് മാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ഗ്രാഫ് വരച്ച് നോക്കാം. സോ ഗ്രാഫ് വരയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് കിട്ടിയ റീഡിങ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്ലോട്ട് ചെയ്യുന്നത്. നമുക്ക് ഓരോ പോയിൻറ്റും 1 മുതൽ 9 വരെയുള്ള ഓരോ പോയിൻറ്റ് നിങ്ങൾക്ക് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കറണ്ട് മെഷർ ചെയ്യുന്നു, കറണ്ട് പ്ലോട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, നമുക്കത് വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഇത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ത്രെഷോൾഡ് വോൾട്ടേജ് കാണാൻ പറ്റും. നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയൻ, ത്രെഷോൾഡ് വോൾട്ടേജ് കഴിഞ്ഞിട്ട് ആ കറണ്ട് ഡിക്രീസ് ചെയ്യുന്നതാണ് നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയൻ. ത്രെഷോൾഡ് വോൾട്ടേജ് 3 വോൾട്ടിലാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. സോ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ത്രെഷോൾഡ് വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ 3 വോൾട്ട്. ആ സമയത്തുള്ള മാക്സിമം കറണ്ട് ത്രെഷോൾഡ് വോൾട്ടേജ് കഴിഞ്ഞാൽ കറണ്ട് ഡിക്രീസ് ചെയ്യുന്നത് കാണാം. അതാണ് നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയൻ എന്ന് പറയുന്നത്. ആ ഒരു പ്രോപ്പർട്ടി കൊണ്ടാണ് നമ്മുടെ